ഈ സമയത്ത് മഹാപുരോഹിതൻ യേശുവിന്റെ ശിഷ്യന്മാരെയും ഉപദേശത്തെ പറ്റി അദ്ദേഹത്തെ ചോദ്യം ചെയ്തു. ഞാൻ ലോകത്തോട് പരസ്യമായിട്ടാണ് സംസാരിച്ചിട്ടുള്ളത്. എല്ലാ യഹൂദരും ഒരുമിച്ച് കൂടുന്ന പള്ളികളിലും ദേവാലയത്തിലും ഞാൻ എപ്പോഴും ഉപദേശിച്ചു പോകുന്നു. രഹസ്യമായി ഒന്നും തന്നെ ഞാൻ പറഞ്ഞിട്ടില്ല. എന്നെ എന്തിനു ചോദ്യം ചെയ്യുന്നു? എന്റെ വാക്കുകൾ കേട്ടിട്ടുള്ളവരോട് ചോദിക്കുക. ഞാൻ പറഞ്ഞിട്ടുള്ളത് അവർക്കറിയാം. യേശു മറുപടി നൽകി. യേശു ഇത് പറഞ്ഞപ്പോൾ അടുത്തുണ്ടായിരുന്ന ഉദ്യോഗസ്ഥന്മാരിൽ ഒരാൾ അദ്ദേഹത്തിന്റെ മുഖത്തടിച്ചുകൊണ്ട്, മഹാപുരോഹിതനോട് ഇങ്ങനെയോ ഉത്തരം പറയുന്നത് എന്ന് ചോദിച്ചു. ഞാൻ തെറ്റായിട്ടാണ് സംസാരിച്ചതെങ്കിൽ അത് തെളിയിക്കുക. ഞാൻ പറഞ്ഞത് സത്യമെങ്കിൽ പിന്നെ നിങ്ങൾ എന്നെ അടിച്ചതെന്തിന് എന്ന് യേശു ചോദിച്ചു. പിന്നീട് ഹന്നാവ് യേശുവിനെ ബന്ധിതനായി തന്നെ മഹാപുരോഹിതനായ കയ്യാഫാവിന്റെ അടുത്തേക്ക് അയച്ചു. ശിമോൻ പത്രോസ് അപ്പോഴും തീ കാഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ ചിലർ, നിങ്ങൾ അയാളുടെ ശിഷ്യന്മാരിൽ ഒരുവനല്ലേ എന്ന് ചിലർ അയാളോട് ചോദിച്ചു. ഞാനല്ല, അയാൾ പിന്നെയും നിഷേധിച്ചു. മഹാപുരോഹിതന്റെ ദാസന്മാരിൽ ഒരാളും പത്രോസ് കാതറുത്തവന്റെ ബന്ധുവുമായ ഒരാൾ പത്രോസിനോട്, ഞാൻ നിങ്ങളെ അയാളുടെ കൂടെ തോട്ടത്തിൽ വെച്ച് കണ്ടല്ലോ എന്ന് പറഞ്ഞു. പത്രോസ് പിന്നെയും അത് നിഷേധിച്ചു. അപ്പോൾ തന്നെ കോഴി കൂവി. അതിരാവിലെ തന്നെ യഹൂദ നേതാക്കന്മാർ യേശുവിനെ കയ്യാഫാവിന്റെ അടുക്കിൽ നിന്ന് റോമൻ ഭരണാധികാരിയുടെ ആസ്ഥാനത്തേക്ക് കൊണ്ടുപോയി. തങ്ങൾക്ക് പെസഹ ഭക്ഷിക്കേണ്ടിയിരുന്നതിനാൽ ആചാരപരമായ അശുദ്ധി ഒഴിവാക്കാൻ അവർ അരമനയിലേക്ക് കടന്നില്ല. അതിനാൽ പീലാത്തോസ് പുറത്തേക്ക് വന്ന് അവരോട്, ഈ മനുഷ്യന്റെ മേൽ നിങ്ങൾ ആരോപിക്കുന്ന കുറ്റമെന്ത് എന്ന് ചോദിച്ചു. കുറ്റവാളിയല്ലായിരുന്നെങ്കിൽ ഞങ്ങൾ ഇയാളെ അങ്ങയുടെ പക്കൽ ഏൽപ്പിക്കുകയില്ലായിരുന്നു, അവർ ഉത്തരം പറഞ്ഞു. അതിന് പീലാത്തോസ്, നിങ്ങൾ തന്നെ അയാളെ കൊണ്ടുപോയി നിങ്ങളുടെ ന്യായപ്രമാണം അനുസരിച്ച് ന്യായവിധി നടത്തുക എന്ന് പറഞ്ഞു. മരണശിക്ഷ നൽകാനുള്ള അധികാരം ഞങ്ങൾക്കില്ലല്ലോ, അവർ പറഞ്ഞു. താൻ മരിക്കുന്നത് ഏതു വിധത്തിലായിരിക്കുമെന്ന് യേശു മുൻകൂട്ടി അരുളി ചെയ്ത വാക്കുകൾ നിറവേറുന്നതിന് ഇത് സംഭവിച്ചു. പീലാത്തോസ് അരമനയ്ക്കുള്ളിലേക്ക് തിരികെ പോയി യേശുവിനെ വിളിപ്പിച്ച് അദ്ദേഹത്തോട്, നീയാണോ യഹൂദന്മാരുടെ രാജാവ് എന്ന് ചോദിച്ചു. ഇത് താങ്കളുടെ തന്നെ ചോദ്യമോ അതോ മറ്റുള്ളവർ താങ്കളെ കൊണ്ട് ചോദിപ്പിച്ചതോ? യേശു മറുപടിയായി ചോദിച്ചു. ഞാനൊരു യഹൂദനോ? പീലാത്തോസ് ചോദിച്ചു. നിന്റെ ജനങ്ങളും പുരോഹിത മുഖ്യന്മാരുമാണ് നിന്നെ എന്റെ പക്കൽ ഏൽപ്പിച്ചത്. നീ എന്തു കുറ്റമാണ് ചെയ്തത്? അതിനുത്തരമായി യേശു, എന്റെ രാജ്യത്വം ഈ ലോകത്തിൽ നിന്നുള്ളതല്ല. എന്റെ രാജ്യത്വം ഈ ലോകത്തിൽ നിന്നുള്ളതായിരുന്നെങ്കിൽ യഹൂദ നേതാക്കന്മാർ എന്നെ പിടിക്കാതിരിക്കാൻ എന്റെ സൈന്യം പോരാടുമായിരുന്നു. എന്നാൽ ഇപ്പോൾ എന്റെ രാജ്യത്വം ഈ ലോകത്തിൽ നിന്നുള്ളതേയല്ല എന്ന് പറഞ്ഞു. അപ്പോൾ നീ ഒരു രാജാവ് തന്നെയോ? പീലാത്തോസ് ചോദിച്ചു. ഞാൻ ഒരു രാജാവാകുന്നു എന്ന് താങ്കളാണ് പറയുന്നത്. വാസ്തവത്തിൽ സത്യത്തിന് സാക്ഷ്യം വഹിക്കാനാണ് ഞാൻ ജനിച്ചതും ലോകത്തിലേക്ക് വന്നതും. സത്യത്തിന്റെ പക്ഷത്തുള്ളവർ എന്റെ വാക്ക് കേൾക്കുന്നു എന്ന് യേശു മറുപടി പറഞ്ഞു. എന്താണ് സത്യം? പീലാത്തോസ് ആരാഞ്ഞു. അതിനുശേഷം അദ്ദേഹം യഹൂദരുടെ അടുത്ത് ചെന്ന്, അയാളിൽ ഞാനൊരു കുറ്റവും കാണുന്നില്ല. പെസഹ പെരുന്നാളിൽ ഒരു തടവുകാരനെ സ്വതന്ത്രനാക്കി വിട്ടുതരുന്ന പതിവുണ്ടല്ലോ, യഹൂദന്മാരുടെ രാജാവിനെ ഞാൻ മോചിപ്പിച്ചു തരട്ടെ എന്ന് ചോദിച്ചു. വേണ്ട, ഇയാളെ വേണ്ട, ബറാബാസിനെ ഞങ്ങൾക്ക് മോചിപ്പിച്ചു തരിക എന്നവർ ഉച്ചത്തിൽ ആർത്തു വിളിച്ചു. എന്നാൽ ബറാബാസ് ഒരു വിപ്ലവകാരിയായിരുന്നു.